നമ്മുടെ പ്രിയപ്പെട്ട എം ഡി ജോൺ ബ്രിട്ടാസ് അവർകളെ സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട മമ്മുക്ക, മന്ത്രി ശ്രീമതി വീണ ജോർജ്, നഗരപിതാവ് അഡ്വക്കേറ്റ് അനിൽകുമാർ, ഈ അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്ത എൻ്റെ സ്നേഹിതരായ ശ്രീ വിജയരാഘവൻ, ശ്രീമതി ലക്ഷ്മി, എൻ്റെ സഹ ഡയറക്ടർമാർ, അവാർഡ് ജേതാക്കൾ വളരെ ചെറിയ സമയത്തെ നോട്ടീസിന് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തർ, ഞാൻ മമ്മുക്കയോട് പറയായിരുന്നു ഇതൊരത്ഭുതമാണ്. മന്ത്രി ചിരിക്കുന്നുണ്ടെന്ന കാരണം എന്ന് വെച്ചാൽ, വീണ ഞങ്ങളുടെ കൂടെ വളർന്ന ഒരാളാണ്. എങ്കിൽ പോലും 3 ദിവസത്തെ അല്ലെങ്കിൽ 2 ദിവസത്തെ നോട്ടീസിന് ഒരു പരിപാടിയിൽ ആദ്യമായിട്ടായിരിക്കും മന്ത്രി എത്തിയിട്ടുണ്ടാകും. മമ്മുക്ക തന്നെ ഹൈദരാബാദിൽ നിന്ന് എത്തിയ സമയം നോക്കി അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് തളച്ചിടുകയായിരുന്നു. എൻ്റെ സഹ ഡയറക്ടർമാർക്കറിയാം എത്ര ബുദ്ധിമുട്ടാണ് മമ്മുക്കയുടെ ഈ തിരക്കിട്ട സമയത്തിനിടയിൽ ഒരു പരിപാടിയിലേക്ക് വിളക്കി ചേർക്കുക എന്നുള്ളത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. നഗരപിതാവിൻ്റെ നഗരം വളരെ പ്രചോദനാത്മകമായിട്ടാണ് ഈ പരിപാടിയോട് പ്രതികരിച്ചിരിക്കുന്നത്. വളരെ ചെറിയ 1 ദിവസത്തെ നോട്ടീസിനാണ് ഇത്രയും പേരിവിടെ എത്തിയിരിക്കുന്നത്. ഈ അവാർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അത് ശ്രീ വിജയരാമൻ ഇവിടെ കോറിയിട്ടു. ഒരു ഇടപെടലുമില്ലാതെ സർഗാത്മകമായി നൈസർഗികമായി ഈ അവാർഡിന് തിരഞ്ഞെടുക്കുക. ഈ അവാർഡിന് അർഹരായ ഈ കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയായോന്നൊരു സംശയം എനിക്ക് കേട്ടോ. അതെ, ഇതൊക്കെ ബാലവേലയുടെ കണ്ണത്തിൽ പെടുവോ എനിക്കറിയില്ല. ശ്രീ വിജയരാമൻ ഇവരെയൊക്കെ കാണുമ്പോൾ നമ്മുടെ രക്തം തിളക്കുക. എന്താ കാരണം എന്ന് വെച്ചാൽ, ഈ കേരളത്തിൽ നമ്മൾ ചെറുപ്പത്തിൽ കണ്ട സ്വപ്നത്തെ കയ്യെത്തിപ്പിടിക്കാൻ വേണ്ടി ഈ ചെറുപ്രായത്തിൽ അവർക്ക് കഴിയുന്നുണ്ടല്ലോ. അവർക്ക് വേണമെങ്കിൽ 20,000 രൂപയോ 50,000 രൂപയോ ഒക്കെ ശമ്പളം കിട്ടുന്ന ജോലിക്ക് വേണ്ടി പോകാമായിരുന്നു. പക്ഷേ അവർ സംരംഭകരായി ഒരു തൊഴിലിടം സൃഷ്ടിച്ചു. ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾക്ക് താങ്ങായി അവർ മാറി. ഈ 3 പേർ ഒരുപക്ഷെ 3,000 പേരെയാണ് ഇനി സൃഷ്ടിക്കാൻ പോകുന്നത്. ഈ പരിപാടി സംപ്രേഷണം ചെയ്യുമ്പോൾ എത്രയോ കുഞ്ഞുങ്ങൾക്ക് അവരുടെ സ്വപ്നങ്ങളെ ചേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം ആത്മവീര്യമായിരിക്കാം ഇവർ നൽകുന്നത്. ഇവർ കണ്ട സ്വപ്നത്തെ ഇവർ സാക്ഷാത്കരിച്ചു. ഈ കായമെന്നുള്ള സംഭവം ഇങ്ങനൊരു ഉൽപ്പന്നമാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. നമ്മൾ കായമെന്ന് കേട്ടിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാൻ നിർബന്ധിതരാകുന്നു. പക്ഷേ ഇതൊരു ഉൽപ്പന്നമാക്കി ഒരു സംരംഭകത്വം പടുത്തുയർത്താൻ കളമശ്ശേരിയിലുള്ള ഈ കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ കാര്യമാണ്. ഇത് 3V എന്നുള്ളത് വർഷ എന്ന പേര് വെച്ചിട്ടാണ്, പക്ഷേ 3 വിക്ടറീസാണ് ഇത്. യഥാർത്ഥത്തിൽ ഈ വി എന്നുള്ളത് വിക്ടറിയാണ് യഥാർത്ഥത്തിൽ. ഞാനിതുപോലൊരു ചെറിയൊരു കഥ വായിക്കുകയായിരുന്നു. പണ്ട് നമ്മുടെ ഇന്ത്യയുടെ ഈ ഡിറ്റർജൻ്റ് വിപണിയെ പിടിച്ചു കുലുക്കിയ നിർമ്മാ വാഷിംഗ് പൗഡർ, അത് ഒരുപക്ഷെ അന്ന് അഹമ്മദാബാദിലെ പട്ടേലിൻ്റെ മകള് സ്കൂൾ വിട്ട് വരുമ്പോൾ ഈ വലിയ വലിയ ഫ്ളാറ്റുകളിലുള്ള താമസിക്കുന്ന ഉപരിവർഗത്തിലെ സമ്പന്നവർഗത്തിലെ സ്ത്രീകൾ ഈ സർഫൊക്കെ ഇട്ട് ഇങ്ങനെ 1 മീറ്റർ മാറി ഇങ്ങനെ കൈ മുക്കാതെ ഇങ്ങനെ വസ്ത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നിർമ്മ എന്ന് പറയുന്ന പെൺകുട്ടി തൻ്റെ അച്ഛനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഈ ബാർ സോപ്പിട്ട് തിരുമി കൈയെല്ലാം നഷ്ടപ്പെടുത്തി നശിപ്പിച്ച് ഈ അലക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് സർഫ് പിടി മേടിച്ച് കൊടുത്തുകൂടാ എന്ന് ചോദിച്ചു. അപ്പോൾ പട്ടേൽ പറഞ്ഞു, മോളെ അതൊക്കെ പൈസക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള പൊടികളാണ്. നമുക്ക് ഈ പറഞ്ഞ 501 ബാർ സോപ്പിട്ട് തിരുമിയിട്ടായിരിക്കണം നമുക്ക് വസ്ത്രം അലക്കുക. അപ്പോൾ മകൾ പറഞ്ഞു, അച്ഛാ സാധാരണക്കാർക്കും കഴുകാൻ കഴിയുന്ന ഒരു ഡിറ്റർജൻറ്റ് പൗഡർ നമ്മൾ കണ്ടെത്തണം. അങ്ങനെ പട്ടേലിൻ്റെ ഗാരേജിൽ ഉദയം കൊണ്ടതാണ് നിർമ്മ എന്നുള്ള ആ വാഷിംഗ് പൗഡർ. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അന്താരാഷ്ട്ര ഭീമൻ യൂണിലിവറിനെയും ഹിന്ദുസ്ഥാൻ ലിവറിനെയും പിടിച്ചു കുലുക്കി നിർമ്മ നിർമ്മ വാഷിംഗ് പൗഡർ. ആ പാട്ട് മോനെ സാർ അറിയാം, നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ് അദ്ദേഹം.
ആ വാഷിംഗ് പൗഡർ നിർമ്മ, ആ വരികൾ ഒരുപക്ഷെ ഇനിയും അറിയാതെ നമ്മുടെ മനസ്സിൽ തട്ടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ കാണുന്ന സ്വപ്നമാണ് ഒരുപക്ഷെ വലിയ സംരംഭങ്ങളായിട്ട് മാറുന്നത്. ഞങ്ങൾക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. കൈരളിയുടെ ജ്വാല സ്വപ്നത്തിൻ്റെ ഭാഗമായി ഇഴകിച്ചേർന്ന ഒരുപാട് ആൾക്കാർ വലിയ വലിയ സംരംഭകരായി. ഇപ്പോൾ ഇതിൻ്റെ ജൂറി അംഗമായിട്ടുള്ള ലക്ഷ്മി മേനോൻ ആദ്യത്തെ അവാർഡിൻ്റെ ജേതാവാണ്. ഇന്ന് ലക്ഷ്മി മേനോനെ പിടിച്ചാൽ കിട്ടില്ല. ഇന്നിവിടെയാണെങ്കിൽ നാളെ വാഷിങ്ടൺ, മറ്റന്നാൾ മറ്റേ സിംഗപ്പൂർ, അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും പ്രയാണം ചെയ്യുകയാണ്. മമ്മൂക്കയുടെ കൂടെ ആയിരുന്നു കുറച്ച് കാലം. എന്താ കാരണമെന്ന് വെച്ചാൽ മമ്മൂക്കേനെ ബ്രാൻഡ് അംബാസഡറായി വെച്ചു. പിന്നീട് അമിതാഭ് ബച്ചൻ്റെ കൂടെ പോയി. പിന്നെ ഇപ്പോൾ ആരുടെ കൂടെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പിടിക്കുന്ന വിജയത്തിൻ്റെ സൂചകങ്ങളായിട്ടാണ് ഈ ജ്വാലയുടെ അവാർഡ് ജേതാക്കൾ മാറിയിട്ടുള്ളത്. എനിക്ക് ഉറപ്പുണ്ട് ഇന്നിവിടെ അവാർഡിന് അർഹരാകുന്ന ഓരോ ആൾക്കാരും ഇന്നുള്ള അവരുടെ നിലയിൽ നിന്ന് 10,000 മടങ്ങ് ഉയർച്ചയിലേക്ക് അവർ പോകും. ഒരുപക്ഷെ അതിനുള്ള ഒരു പ്രചോദനമായി ഈ അവാർഡ് മാറട്ടെ, മാറണം, മാറുമെന്നുള്ള ആ വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.